അസ്സലാമലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ഡൈനാമൈറ്റ് ആണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഡൈനാമൈറ്റ് ചിക്കൻ ഉണ്ടാക്കുന്നതിനായി ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 1/2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് മൈദ എടുക്കാം. 1/2 കപ്പ് കോൺഫ്ലവറും എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിനാവശ്യമായ ഒരു സോസ് തയ്യാറാക്കാം. അതിനായി 1 കപ്പ് മയോനൈസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. തായ് ചില്ലി സോസാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് സോസിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം. ഈ സോസ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. എരിവും മധുരവും പുളിയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഓരോ പീസായി എടുത്ത് ഈ ഫ്ലോർ മിക്സിൽ മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ ഫ്ലോർ മിക്സ് ഈ ചിക്കനിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈകൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതാകുമ്പോൾ എളുപ്പം ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പീസായി ഇട്ട് കൊടുക്കാം. വിട്ട് വിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതെല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സോസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കഴിക്കുന്ന നേരത്ത് വേണം ഈ സോസിലേക്കിട്ട് മിക്സ് ചെയ്യാൻ. ചൂടോട് കൂടി കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ.